ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു അവർ ചാനൽ sptechvlogs. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്ന ഒരു പാലമാണ്. എന്താണ് ഈ പാലത്തിന് ഇത്ര പ്രത്യേകത എന്നല്ലേ? കണ്ണെത്തും ദൂരമെല്ലാം നെൽപ്പാടങ്ങളും അതിനിടയിൽ കൂടെ ഒരു പാലം, ഒരു ഉഗ്രൻ പാലം. ആ ഒരു ഫീൽ ആസ്വദിക്കാനാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ താലൂക്കിൽ thathamangalam എന്ന സ്ഥലത്താണ് ഈ പാലമുള്ളത്. നമുക്കിനി പാലത്തിൻ്റെ നടുക്ക് പോയി നിന്ന് അവിടെയുള്ള കാഴ്ചകൾ കാണാം. ഈ പാലത്തിൻ്റെ നടുക്ക് നിന്ന് എങ്ങോട്ട് നോക്കിയാലും പച്ചപ്പ് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ എന്നതാണ് ഒരു കാര്യം. പാലക്കാട് എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിൽ വരുന്ന ചിത്രങ്ങളാണ് നെൽപ്പാടവും തെങ്ങും പനയുമെല്ലാം. അത്തരത്തിൽ പ്രകൃതി രമണീയമായ പാലക്കാടിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കാൻ ഈ പാലത്തിനും സാധിച്ചു എന്നതാണ്. എൻ്റെ കേട്ടറിവ് വെച്ച് ഏകദേശം 60 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് ഈ പാലത്തിന് അറിയാൻ സാധിച്ചത്. ഈ പാലത്തിൻ്റെ ഏതു ഭാഗത്ത് നിന്ന് ക്യാമറ പൊക്കി പിടിച്ചാലും അടിപൊളി ഫ്രെയിമുകളാണ് ലഭിക്കുന്നത്. അതുപോലെ ഒരുപാട് ഫോട്ടോഷൂട്ടുകളും വെഡ്ഡിംഗ് ഫോട്ടോഗ്രാഫിയും എല്ലാത്തിനും പറ്റിയൊരു സ്ഥലമാണ്. അതുമാത്രമല്ല, പ്രകൃതിയെ സ്നേഹിക്കുന്നവർ വൈകുന്നേര സമയങ്ങൾ ചിലവഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടെയാണ്. നമുക്കിനി പാലത്തിൻ്റെ മറുകരയിലോട്ടൊന്ന് പോവാം. ഈ പാലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കാൽനടയ്ക്ക് മാത്രമല്ല, പാലത്തിൻ്റെ താഴെ കൂടെ വെള്ളം പോകുന്നുണ്ട്, ചെറിയൊരു കനാലിൻ്റെ രൂപത്തിൽ. ഏകദേശം 240 മീറ്റർ നീളമാണ് ഈ പാലത്തിനുള്ളത്. മീൻകര ഡാമിൽ നിന്നുള്ള വെള്ളമാണ് ഈ പാലത്തിനടിയിലൂടെ വരുന്നത്. നമുക്കെന്തായാലും താഴെ നെൽപ്പാടങ്ങളുടെ വരമ്പുകളിലൂടെ ഒന്ന് നടന്നു നോക്കാം. എന്തായാലും നല്ല അടിപൊളി കാഴ്ചകളാണ് ഈ പാലം നമുക്ക് സമ്മാനിക്കുന്നത്. പെയ്യുന്ന മഴയ്ക്കും തഴുകുന്ന കാറ്റിനും ചൂടിൻ്റെ മണമുള്ള വേലകളും കുമ്മാട്ടികളും അയ്യപ്പൻ വിളക്കുകളും കഥ പറയുന്ന വെടിക്കെട്ടുകളുടെ ആരവം മുഴക്കുന്ന നാട്ടുകാരുള്ള, അതിലുപരി സ്നേഹത്തിൻ്റെ ഭാഷയുള്ള നാട് പാലക്കാട്. അപ്പോൾ പാലക്കാടിൻ്റെ കാഴ്ചകളുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. സൈനിങ് ഓഫ് SP.